169 കോടി രൂപയാണ് ബാങ്കിലെത്തിയത്. ഇതിൽ 84 കോടി രൂപ 54 ശാഖകളിൽ നിന്നെത്തിയ വ്യക്തിഗത നിക്ഷേപമാണ്. ഇതിൽ KYC ചട്ടങ്ങൾ പൂർണ്ണമായി പാലിച്ചിട്ടുണ്ട്. 85 കോടി രൂപ പ്രാഥമിക സഹകരണ സംഘങ്ങളുടേതാണ്. KYC നോംസ് പൂൽപ്പീ ചെയ്തുകൊണ്ടാണ് പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത്. സംഘങ്ങളെ അടച്ച തുക 84 കോടി രൂപ പ്രൈമറി സംഘങ്ങൾ നേരിട്ട് ഇവിടെ കൊണ്ടുനടക്കുന്ന, അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് KYC നോംസ് ഉണ്ടോ എന്ന് നോക്കേണ്ട ബാധ്യത ജില്ലാ സഹകരണ ബാങ്കിൻ്റെതല്ല. നീക്കിയിരിപ്പായ 97 കോടി രൂപയടക്കം 266 കോടി രൂപയുടെ നിക്ഷേപമാണ് പരിശോധനയിൽ CBI കണ്ടെത്തിയത്. ബാങ്ക് സമർപ്പിച്ച രേഖകൾ പ്രകാരം നിക്ഷേപം സംബന്ധിച്ച് CBI പരിശോധനകൾ നടത്തി വരികയാണ്. കള്ളപ്പണമൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. ഇനി ഓരോ ഡെപ്പോസിറ്റ് വരുമ്പോഴും KYC നോംസ് 100% പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയ തുക മാത്രമേ ജില്ലാ ബാങ്ക് സ്വീകരിച്ചുള്ളൂ. ആ തുകക്കൊക്കെയുള്ള രേഖകൾ ഞങ്ങൾ ജില്ലാ ബാങ്കിലുണ്ട്. ആർക്കും ഒന്ന് പരിശോധിക്കാൻ കാണിക്കാൻ തയ്യാറാണ്. അതേസമയത്ത് ഇത് എല്ലാം CBIന്റെ ബന്ധപ്പെട്ട ആളുകൾ 9 സംഘം വന്ന് ബോധ്യപ്പെട്ട് പോയി എന്നുള്ളതാണ്. നിരവധി പ്രാഥമിക സഹകരണ സംഘങ്ങൾ ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ പരിശോധന നടത്താതെ ജില്ലാ സഹകരണ ബാങ്കിനെ ലക്ഷ്യം വയ്ക്കുന്നത് ദുരുദ്ദേശപരമാണെന്നാണ് ഭരണസമിതിയുടെ നിലപാട്. മാതൃഭൂമി ന്യൂസ്, മലപ്പുറം.